ഇപ്പൊ അന്ന് സംസാരിക്കുന്നത് 7 വർഷം മുമ്പ് തന്നെ ഇത്രയും ബോൾഡായിട്ട് സംസാരിക്കണം. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ ആ പ്രായത്തിൽ നമുക്ക് ഇത്രയും ബോൾഡ്നെസ് ഉണ്ടാവില്ലായിരിക്കും, കാര്യങ്ങൾ തുറന്നു പറയാൻ. ഇന്ന് വർഷങ്ങൾക്ക് ശേഷം അന്ന് പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ ഇന്ന് കേട്ടോണ്ടിരിക്കുകയാണ് സിനിമാ ഫീൽഡിൽ. അന്ന് പറഞ്ഞ കാര്യത്തിൽ ഇപ്പോൾ ഉറച്ചു വെക്കുന്നുണ്ട്. അതിലൊരു അന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ ഓക്കെയാണ്. പക്ഷെ എനിക്ക് വന്ന ചേഞ്ച് ഉണ്ട്. എനിക്ക് വന്ന ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഐ എം ടോട്ടലി ഒരു ഫീമെയിൽ സെൻട്രിക് മൈൻഡ് ആയിരുന്നു എൻ്റെ. അതായത് ഞാൻ ഭയങ്കരമായിട്ട് ഫീമെയിൽ സെൻട്രിക് ആകാൻ അത്രയും പ്രശ്നങ്ങൾ ഞാൻ അനുഭവപ്പെടുന്ന ഒരാളാണ്. അപ്പം ഞാൻ എന്നെ കുറേ പേര് ഫെമിനിസ്റ്റ് എന്നൊക്കെ വിളിച്ചിരുന്ന ഒരു സമയമായിരുന്നു. അപ്പം എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഇത് രണ്ടും ബാലൻസ് ആണ്. ഫീമെയിൽ ഹുഡും മെയിൽ ഹുഡും എല്ലാം ബാലൻസ് ആണ്. നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ബാലൻസ് ഉണ്ടാവണം. നമ്മൾ കൂടുതൽ ഫീമെയിലിഷ് ആയി കഴിഞ്ഞാലും നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. ഭയങ്കരമായിട്ട് ഇപ്പൊ ഫീമെയിൽ തന്നെ ഭയങ്കര ആണിനെ പോലെ നടന്നാലും പ്രശ്നമാണ്. അപ്പൊ ഇതിന്റെ ഒരു ബാലൻസിൽ പോകണമെന്ന് മനസ്സിലായപ്പോൾ ഞാനൊന്ന് ഒതുങ്ങി. കാരണം വെച്ചാൽ മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ ഇതെന്റെ എക്സ്പീരിയൻസിനെ ഞാൻ വേറെ തരത്തിൽ കാണാൻ തുടങ്ങിയപ്പോൾ കുറച്ചും കൂടി ഒരു സമാധാനം കിട്ടി. അതുപോലെ ഒരുപാട് ട്രോമാസ് നമ്മുടെ ഉള്ളിൽ നിന്ന് പോയപ്പോൾ എനിക്ക് അന്നുണ്ടായിരുന്ന ഒരു നമ്മൾ പോലെ രക്തം തിളച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥ, മറ്റേ നിവിന്റെ പാട്ട് വേണ പോലെ പല്ലിക്കടിക്കുന്ന ആ പാട്ട് പറയുന്ന പോലെയുള്ള ഒരു അവസ്ഥ മാറി. അത് ആ ഒരു സൊസൈറ്റിയോട് ഒരു ദേഷ്യം ഉണ്ടായിരുന്നു നമുക്കൊരു അത് ഓട്ടോമാറ്റിക്കലി അത് എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് അണ്ടർഗോൺ ചെയ്യുന്ന ഒരു സാധനമാണ്. ഒരു നെഗറ്റീവ് വരുമ്പോൾ അപ്പൊ ആ ഒരു ദേഷ്യം എന്നിൽ നിന്ന് പോയിട്ട് എന്താണ് ഇപ്പൊ ഞാൻ കുറച്ചും കൂടി കാമർ, മോർ കണ്ടന്റ്. ഐ ഡോണ്ട് ഒരെണ്ണത്തിന് വേണ്ടി വാദിക്കാൻ ഞാനില്ല. ഐ എം എ ബാലൻസിങ്ങിലാണ് ഞാനിപ്പം പോണം. ആ ഒരു ചേഞ്ചിന് അപ്പൊ അതുകൊണ്ട് ആ ഒരു ബാലൻസ് ഇല്ലാതിരുന്നപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമാണ്. അത് കാണണം എന്തൊക്കെയാണെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ബാക്കിയൊക്കെ ഐ എം ഫൈൻ. കാരണം ബേസിക്കലി ഉള്ളതിൽ ക്യാരി ചെയ്തിട്ടുണ്ട്. പിന്നെ പണ്ട് മുതലേ ഈ വായനയൊക്കെ എന്നെ കൊണ്ടെത്തിച്ചിട്ടുള്ള ഒരു തലമുണ്ട്, ഒരു ഫിലോസഫിക്കൽ സ്പിരിച്വൽ തലം. അത് ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോണു. ഇപ്പൊ ഇതുപോലെ നമ്മുടെ കൂടെ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ പെരുമാറ്റം അല്ലെങ്കിൽ അവരുടെ ഓരോ രീതികൾ നമ്മൾ ഒബ്സർവ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? അതിന് കൂടെ വർക്ക് ചെയ്താവാം സിനിമ ഇൻഡസ്ട്രിയിൽ, അങ്ങനെ ഒരു ഇൻസ്പയർ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? പലരുടെയും പലതരം ക്വാളിറ്റീസ് നമുക്ക്. പക്ഷെ എന്നെ സംബന്ധിച്ച് ആസ് എൻ ആക്ടർ അല്ലെങ്കിൽ ഒരു സിനിമയിൽ ഇത്ര നാൾ നിന്ന ഒരാളെന്ന നിലയിൽ ഇൻസ്പയർ ചെയ്യിക്കുന്ന ഒരാള് മലയാള സിനിമയിൽ മമ്മൂക്കയാണ്. അത് മമ്മൂക്കയുടെ അതായത് ഞാൻ ഈ ട്രെയിനിങ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് ആക്ടേഴ്സിന്റെ മൈൻഡിനെ കുറിച്ച് ഞാൻ ഒരുപാട് ചിന്തിക്കാറുണ്ട്. കാരണം ഈ ഒരു പ്രായത്തിൽ സ്വയം മെച്ചപ്പെടുത്താൻ ഇത്ര ശ്രമിക്കുന്ന ഒരാളില്ല. ആക്ടിങ്ങിന്റെ ഓരോ ഡെപ്തിലും ചെറിയ അതായത് അത്രയും കുട്ടിത്തം മനസ്സിൽ, അതായത് അത്രയും ക്യൂരിയസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ഉള്ളിലുണ്ട്. ആ ക്യാരക്ടറിനെ ആ വാശിയോടെ സമീപിക്കണമെങ്കിൽ ആ ആൾക്ക് മാത്രമേ സ്വന്തം ശരീരത്തിനെ ഓവർ പവർ ചെയ്ത ഒരു ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഒരുപാട് പേരെ എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ മമ്മൂക്കയുടെ കാര്യത്തിൽ ഞാൻ പണ്ടത്തെക്കാളും എനിക്ക് ഇപ്പോഴത്തെ മമ്മൂക്കനെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് പുള്ളിക്കാരൻ ആ ഒരു ഇനി എന്റെ ടൈം എന്ന ഒരു ഇത് വെച്ചിട്ട് പുള്ളി ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം കൊടുക്കുവാണ്. അത് ഈ ഏജിൽ ലാലേട്ടന് ഇഷ്ടമല്ലെന്നല്ല പറയണേ, ലാലേട്ടന്റെ കൂടെ എനിക്ക് പണി ലാലേട്ടന്റെ ഒരു ചോയ്സ് ഓഫ് മൂവീസ് അല്ല മമ്മൂക്ക എടുക്കുന്നത്. മാത്രമല്ല മമ്മൂക്കയ്ക്ക് ലാലേട്ടനേക്കാളും പ്രായം കൂടുതലാണ്. ഓക്കെ, ആ ടൈം ആവുമ്പോൾ നമുക്ക് ആലോചിക്കാം. അല്ല, പക്ഷെ മമ്മൂക്ക ചെയ്യുന്ന വർക്കിന്റെ ഒരു രീതിയാണ്. ഇപ്പൊ ലാലേട്ടൻ ഇപ്പൊ സിനിമ ഡയറക്റ്റ് ചെയ്തു, അപ്പൊ ദാറ്റ്സ് എ ബിഗ് തിങ്. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല, കാണാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ വന്ന് ഇപ്പൊ ഉള്ള ഒരു ഇതിൽ എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ആസ് എൻ ആക്ടർ അല്ലെങ്കിൽ ആളെടുക്കുന്ന ഒരു എഫോർട്ടിന്റെ ഒരു ഇതില് ഞാൻ ഈ കണ്ണൂർ സ്ക്വാഡ് ഇപ്പൊ കണ്ടപ്പോൾ ആലോചിച്ചു. 73 വയസ്സായ മനുഷ്യൻ ആ ആൾക്കാരുടെ കൂടെ ഓടി നടന്ന് ഇത്രയും സ്ഥലത്തൊക്കെ പോയി ഫൈറ്റും ചെയ്ത് ഞാനൊക്കെ നിങ്ങളൊക്കെ എവിടെ ഉണ്ടാവും നമുക്കറിയില്ല. പക്ഷെ അതെ, അല്ല ഞാൻ പറഞ്ഞ ആ ഒരു സാധനം ലാലേട്ടനെ എനിക്കിഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. പക്ഷെ അതിന്റെ വേറൊരു ഒന്ന്. പക്ഷെ ഇതില് ഞാൻ ഓരോ സിനിമയും അടുത്ത് എന്താണ് മമ്മൂക്ക ചെയ്യുന്നത്, പണ്ടത്തെക്കാളും എനിക്ക് ഊർജമാണ് കാണാൻ എന്താണ് ചെയ്യുന്നത്. എനിക്ക് ആഗ്രഹമുണ്ട് മമ്മൂക്ക ഡാൻസിന്റെ പ്രോബ്ലം. ഞാൻ ലാലേട്ടനെ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുവാണ്. അങ്ങനത്തെ സിനിമകളിൽ ലാലേട്ടന്റെ ഒരു വേറൊരു സാധനം വരാൻ ആഗ്രഹിക്കുവാണ്. അല്ലാണ്ട് ഞാൻ കുറ്റം ആരും പറയൂല ലാലേട്ടനെ. ഇടയ്ക്ക് തൊഴുത്ത് കുത്തുണ്ടാകും.